मेलपाल मध्यभाग अंदर मीटर आीटर उपीसी निर्देश अब पुदरा अंगी കാത്തുകിടപ്പിന്റെ മുഷിപ്പിനിനി ഗുഡ് ബൈ പറയാം. ദേശീയപാത 66 ടോപ്പ് ഗിയറിൽ കുതിക്കാനുള്ള അവസരം കൈവന്നു. വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് തുറന്നു നൽകി. കൊച്ചിക്കാർ കാത്തിരുന്ന ദിവസമാണിന്ന്. ഓൺലൈൻ വഴിയാണ് ചടങ്ങ് നടന്നത്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജി സുധാകരൻ അധ്യക്ഷത വഹിച്ചു. ധനകാര്യ വകുപ്പ് മന്ത്രി ടി എം തോമസ് ഐസക് ചടങ്ങുകളിൽ മുഖ്യ അതിഥിയായി. 11 മണിക്ക് കുണ്ടന്നൂർ പാലത്തിന്റെ ഉദ്ഘാടനവും ഓൺലൈനായി നടത്തി. മന്ത്രിമാരായ ജി സുധാകരനും തോമസ് ഐസക്കും പാലത്തിലൂടെ ആദ്യയാത്ര നടത്തി. ദേശീയപാതയുടെ ഭാഗമായി വരുന്ന മേൽപ്പാലങ്ങളുടെ നിർമ്മാണം സംസ്ഥാന സർക്കാർ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചത്. വൈറ്റില മേൽപ്പാലത്തിന് 86 കോടി രൂപയും കുണ്ടന്നൂർ പാലത്തിന് 83 കോടി രൂപയുമാണ് ചിലവ് വന്നത്. പാലങ്ങൾ തുറക്കുന്നതോടെ കേരളത്തിന്റെ വാണിജ്യ തലസ്ഥാനമായ കൊച്ചി നഗരത്തിലെ വലിയ ഗതാഗത കുരുക്കിനാണ് പരിഹാരമാവുക. ഏറെ സന്തോഷത്തോടെയാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. മണിക്കൂറിൽ 13,000 വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന ജംഗ്ഷനാണിത്. ഇവിടെ സമയബന്ധിതമായ പദ്ധതി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇടപ്പള്ളി, പാലാരിവട്ടം, കുണ്ടന്നൂർ, വൈറ്റില എന്നീ ജംഗ്ഷനുകളിൽ 2008 മേൽപ്പാലം പണിയാൻ തീരുമാനമായത്. അന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് ഫണ്ട് കിട്ടിയില്ല. പിന്നീട് ഇടത് സർക്കാർ വഴിയാണ് പദ്ധതിക്ക് പണം അനുവദിച്ചതും ഇതിന് ജീവൻ വെച്ചതും. എല്ലാ പ്രതിസന്ധികൾക്കിടയിലും ആസൂത്രണത്തോടെയും എഞ്ചിനീയറിംഗ് മികവോടെയും വൈറ്റില മേൽപ്പാലം പൂർത്തിയായി. ഇതിന് പൊതുമരാമത്ത് വകുപ്പിനെ ഹാർദമായി അഭിനന്ദിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദേശീയപാതയുടെ വികസനത്തിലും നഗരത്തിലെ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിലും വലിയ മുന്നേറ്റം ഈ പാലങ്ങൾ സജ്ജമായതോടെ സാധ്യമാകും. നിരവധി പ്രതിസന്ധികൾ ഉണ്ടായിട്ടും വളരെ വേഗത്തിൽ തന്നെ പാലങ്ങളുടെ പണി പൂർത്തീകരിക്കാൻ സർക്കാരിനു സാധിച്ചു. അഭിമാനാർഹമായ നേട്ടമാണിതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വൈറ്റില കുണ്ടന്നൂർ മേൽപ്പാലങ്ങൾ തുറക്കുന്ന സമയം നിശ്ചയിച്ചത് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നത് പരിഗണിച്ചാണ് എന്ന് പൊതുമരാമത്ത് വകുപ്പ് ദേശീയപാതാ വിഭാഗം അറിയിച്ചു. വളരെ സന്തോഷം തോന്നുന്ന നിമിഷമാണെന്നും സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ടെന്നും മന്ത്രി ജി സുധാകരൻ ഉദ്ഘാടനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് പറഞ്ഞു. വേഗത്തിൽ പണി പൂർത്തിയാക്കാൻ സാധിച്ചതും അനുവദിച്ച തുകയേക്കാൾ കുറഞ്ഞ ചെലവിൽ പണി പൂർത്തിയാക്കാൻ സാധിച്ചതും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രയത്നമാണ്. തന്നെക്കാൾ കൂടുതൽ അദ്ദേഹമാണ് ഇതിൽ പ്രയത്നിച്ചതെന്നും സുധാകരൻ പറഞ്ഞു. സ്വപ്നങ്ങളാണ് നിറവേറ്റിയത്. ന്യൂസ് ഡെസ്ക്, കേരള കൗമുദി.